ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ അധ്യായം 6 അവസാനത്തെ ഭാഗങ്ങൾ കാണാൻ പോകും. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാഘയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീ വേദാന്ത സ്വാമിനേ നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമ്മൾ ഇന്ന് അധ്യായം 6 31ാമത്തെ ശ്ലോകം അല്ലെ? ഹരേ കൃഷ്ണ. 31ാമത്തെ ശ്ലോകം. ഡിസ്റ്റർബൻസ്. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിതഃ സർവഥാ വർത്തമാനോപി സയോഗി മയി വർത്തതേ. ഞാനും പരമാത്മാവും ഒന്നു തന്നെ എന്നറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകി യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പോൾ ഇവിടെ 31, 32 ഈ 2 ശ്ലോകങ്ങളിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു പരിപൂർണ യോഗിയുടെ പ്രവർത്തനമാണ്. അപ്പൊ ആ പരിപൂർണ യോഗി താനും പരമാത്മാവും ഒന്ന് തന്നെ അറിയുന്നു. ഒന്ന് തന്നെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒന്ന് തന്നെ ആവുന്നത്? നമ്മളും പരമാത്മാവും ഒന്നായി ലയിച്ച് പരമാത്മാവിന്റെ എല്ലാം നമുക്കുണ്ടോ? നമ്മളും പരമാത്മാവും ഒന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി അപ്പോൾ നമ്മളും ദൈവവും ഒന്നായി മാറില്ലേ? എന്താണ് ഈ ഒന്ന് തന്നെ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഏതിലാണ് ഒന്ന്? അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കാമോ? കേൾക്കാം. ഓക്കെ, ശരി. അപ്പൊ ഞാനും പരമാത്മാവും ഒന്ന് തന്നെ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഗുണത്തിൽ ഒന്നാണ്. നമ്മളും സച്ചിദാനന്ദമാണ്, ഭഗവാനും സച്ചിദാനന്ദമാണ്. പക്ഷെ അളവില് നമ്മള് പരമാത്മാവും ഒന്നല്ല. അളവിലെന്ന് പറയുമ്പോൾ പരമാത്മാവ് 6 ഐശ്വര്യങ്ങൾ മൊത്തത്തിലുള്ളവനാണ് ഭഗവാൻ പരമാത്മാവ്. അപ്പോ ഭഗവാൻ വിഭുവാണ്. നമ്മൾ വെറും അദ്ദേഹത്തിൽ ഒരു അംശം മാത്രമേ ഉള്ളൂ. ഒരു കടലിലെ ഒരു തുള്ളി വെള്ളം എടുത്താലും കടലിന് ഉപ്പ് രസമാണ്, ഒരു തുള്ളി വെള്ളത്തിന് ഉപ്പ് രസമാണ്. പക്ഷെ കടൽ എന്ന് പറഞ്ഞാൽ അനന്തമായി കിടക്കുന്നു. ഒരു തുള്ളി എന്ന് പറഞ്ഞാൽ ആ കടലുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ല, അത്ര ചെറുതാണ്. അതേപോലെ നമ്മൾ ഭഗവാന്റെ ഒരു അംശം മാത്രമേ ഉള്ളൂ. പക്ഷേ ഭഗവാനും സച്ചിദാനന്ദം, നമ്മളും സച്ചിദാനന്ദം. അപ്പൊ ഞാനും പരമാത്മാവും ഒന്ന് തന്നെ എന്ന് പറയുമ്പോൾ നമ്മൾ ദൈവമായി മാറുന്നില്ല. നമ്മൾ ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ തെറ്റിദ്ധരിക്കും. നമുക്കൊരിക്കലും ദൈവമായി മാറാൻ സാധിക്കില്ല. നമ്മൾ ഭഗവാന്റെ സേവകരാണ്. ഈശ്വരൻ ഒന്നേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ ഭഗവാനും നമ്മളും സച്ചിദാനന്ദമാണെന്ന് അറിഞ്ഞ് ആ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അതായത് 24 മണിക്കൂറും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവനാണ് ആ യോഗി. അടുത്ത ശ്ലോകം ചൊല്ലിക്കോ. ആത്മോഗമ്യേന സർവത്ര ചൊല്ലിക്കോളൂ മാതാ കുമാരി. ആത്മോഗമ്യേന സർവത്ര സമം പശ്യതി യോ അർജുന സുഖം വാ യദി വാ ദുഃഖം സ യോഗി പരമോ മതഃ. ശ്രീകൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പോ അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായിട്ടുള്ള യോഗി. അപ്പോൾ ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ വേദനയിലും അത് തൻ്റെ വേദനയായി കണ്ട് എല്ലാരെയും, മറ്റുള്ളവരുടെ വേദന എന്ന് പറയുമ്പോൾ അത് മനുഷ്യരുടെ തന്നെയല്ല, എല്ലാ ജീവജാലങ്ങളുടെയും മൃഗങ്ങളുടെയും വേദന എല്ലാം തൻ്റെ വേദനയായി കണ്ട് അവരിൽ, കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്? കാരണം അവരിലെല്ലാം ഭഗവാന്റെ അംശമായിട്ടാണ് യോഗി കാണുന്നത്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. പരമാത്മാവ് അവരുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയുള്ള വ്യക്തിക്ക് അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശമായി കണ്ട് സമഭാവനയോടെ, എല്ലാവരോടും സമഭാവനയോടെ വർത്തിക്കുകയാണ് ഈ യോഗി. ബദ്ധനായ ജീവാത്മാവും താനും ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിക്കുമ്പോഴാണ് 3 വിധം ഭൗതിക ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. എന്തൊക്കെയാണ് 3 വിധം ഭൗതിക ദുഃഖങ്ങൾ? ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറയും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സിൽ പറയാറുണ്ട് ത്രിവിധ ക്ലേശങ്ങൾ. ആധ്യാത്മിക, ആദിഭൗതിക, ആദി ദൈവിക. ഇപ്പൊ ഈ 3 വിധം ഭൗതിക ദുഃഖങ്ങൾ, അതാണ് താനും ഭഗവാനുമായിട്ടുള്ള ബന്ധം വിസ്മരിക്കുമ്പോഴാണ് ഈ ദുഃഖങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. കൃഷ്ണാബോധമുള്ള ഒരാൾ കൃഷ്ണാബോധം മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കാൻ ശ്രമിക്കും. അപ്പൊ ശ്രീല പ്രഭുപാദർ, അദ്ദേഹം ശുദ്ധ ഭക്തനാണ്. അദ്ദേഹത്തിന് ഇതുപോലെ ഈ വാർദ്ധക്യ സമയത്ത് അമേരിക്കയിൽ പോയിട്ട് പ്രീച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിന് സമാധാനമായിട്ട് വൃന്ദാവനത്തിൽ പോയി ഭഗവാനെ ഭജിച്ച് തൻ്റെ ശരീരം വെടിയായിരുന്നു. പക്ഷേ ഒരു തികഞ്ഞ യോഗി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ദുഃഖം കാണും. ഞാൻ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, ഈ പതീതരായി കിടക്കുന്ന ഈ ജനങ്ങൾ, അവരുടെ അവസ്ഥ എന്താണ്? ഇവരൊന്നും ഇതറിയാതെ ഈ ദുഃഖാലയത്തിൽ തന്നെ വീണ്ടും വീണ്ടും ജനിച്ചു മരിച്ച് കിടക്കുമല്ലോ. അപ്പൊ അവരെയും കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. അത് അവരുടെ സുഖം ദുഃഖം, ഈ ഭൗതിക ലോകത്തുള്ളവരുടെ സുഖ ദുഃഖമായിട്ടുള്ള ജീവിതം കണ്ട് അവരോടുള്ള അത്രയും കാരുണ്യം, അദ്ദേഹത്തിന്റെ അത്രയും കാരുണ്യം വേറെ ആർക്കും തന്നെ ഈ ലോകത്തിലുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ആ വാർദ്ധക്യ സമയത്ത് തൻ്റെ ശരീരം പോലും നോക്കാതെ ഒറ്റയ്ക്ക് ഒരു ചരക്ക് കപ്പലില് വെറും 40 രൂപയുമായിട്ട് ദൃഢനിശ്ചയത്തോടെ ഈ പതീതാത്മാക്കളെ എല്ലാം ഉദ്ധരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം കടല് കടന്നതാണ്. ഒരുപാട് കഷ്ടതകൾ അദ്ദേഹം അനുഭവിച്ചു. അദ്ദേഹം ഇന്ത്യയിലായിരുന്നപ്പോൾ തന്നെ തൻ്റെ 22ാമത്തെ വയസ്സിൽ ആദ്യമായി ഗുരുവിനെ കാണുന്നു. ഗുരുവിന്റെ നിർദ്ദേശം അതെങ്ങനെ പാലിക്കണം, അതെങ്ങനെ ആ നിർദ്ദേശം, കാരണം ഗുരു ആദ്യം കണ്ടപ്പോൾ തന്നെ പ്രഭുപാദരുടെ അടുത്ത് പറഞ്ഞത്, നീ വിദേശത്ത് പോയി, പാശ്ചാത്യ ദേശത്ത് പോയി, നീ ഇത്രയും പഠിച്ചവനല്ലേ, എന്തുകൊണ്ട് പാശ്ചാത്യ ദേശത്ത് പോയി അവർക്ക് കൃഷ്ണാബോധം പറഞ്ഞു കൊടുത്തൂടാ എന്ന് പറഞ്ഞു. അത് എങ്ങനെ പോസിബിൾ ആവും, നടപ്പാക്കും എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടു. ആരും സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടായിരുന്നില്ല. എല്ലാരും അദ്ദേഹം ഒഴിഞ്ഞു, ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല, ഇതൊന്നും നടക്കില്ല. പക്ഷെ ചൈതന്യ മഹാപ്രഭുവിന്റെ 500 വർഷം മുമ്പ് ചൈതന്യ മഹാപ്രഭു പ്രഡിക്റ്റ് ചെയ്തിരുന്നു, എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും എല്ലാവരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ഈ ലോകമെമ്പാടും ചൊല്ലും എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമാണ്, ലോകമെമ്പാടുമോ? വേണമെങ്കിൽ ഇന്ത്യക്കകത്ത് വേണേൽ സംഭവിക്കുമായിരിക്കും, പക്ഷെ ലോകത്തുള്ളവർക്ക് അവർക്ക് ആരാ കൃഷ്ണനെന്ന് പോലും അറിയില്ല. പക്ഷെ പ്രഭുപാദർ, അദ്ദേഹം സാധാരണ ഒരു ആത്മാവല്ല. അദ്ദേഹം ഗുരുവിന്റെ കാരുണ്യം, ഭഗവാന്റെ കാരുണ്യം കിട്ടിയ എംപവേർഡ് ആചാര്യ എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സാധാരണ വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല അദ്ദേഹം ചെയ്തത്. ലോകമെമ്പാടും എല്ലാവരെയും
കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവന്നു. അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. അടുത്ത ശ്ലോകം ആരാ ചൊല്ലുക? ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോ. സുജിത ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച യോ അയം യോഗസ്തയാ പ്രോക്ത സാമേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചല ത്വത്സ്ഥിതിം സ്ഥിരാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും നേരം ഭഗവാൻ ഇങ്ങനെ യോഗയെക്കുറിച്ചും അഷ്ടാംഗ യോഗത്തെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോ അർജുനൻ എന്താണ് പറയുന്നത്? ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങുന്നതല്ലെന്നും തോന്നുന്നു. അങ്ങ് ദ്വാപരയുഗത്തിലുള്ള അർജുനൻ, കാരണം ദ്വാപരയുഗത്തിലുള്ളവർക്ക് മനസ്സിനെ നിയന്ത്രിക്കുക, യോഗ ചെയ്യുക ഒക്കെ പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ആ യുഗത്തിലുള്ള അർജുനൻ തന്നെ പറയുകയാണ് ഇത് അപ്രായോഗികമാണ്, ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മൾ ധ്യാനിക്കുകയും മനസ്സിനെ നിയന്ത്രിക്കുകയും എന്താ ഒരു തീനാളം പോലെ അചഞ്ചലമായിട്ട് നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും അപ്രായോഗികമാണ്. ചഞ്ചല മനസ്കനായ എനിക്ക് ഇത് പറ്റില്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും യോദ്ധാവായിട്ടുള്ള അർജുനൻ എന്ന് പറഞ്ഞാൽ സാധാ വ്യക്തിയല്ല. അദ്ദേഹം വലിയ യോദ്ധാവാണ്. ഭഗവാൻ തന്നെ അദ്ദേഹത്തിന്റെ സാരഥിയായിട്ട് വന്നിരിക്കുകയാണ്. മഹാദേവനിൽ നിന്ന് പാശുപതാസ്ത്രം വാങ്ങിയ വ്യക്തിയാണ്. അത്രയും യോദ്ധാവായിട്ടുള്ള ധീരനായിട്ടുള്ള അർജുനൻ തന്നെ പറയാണ് ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങുന്നതല്ല. ഇത് അടുത്ത പ്രധാനപ്പെട്ട ശ്ലോകം, ഫേമസ് ആയിട്ടുള്ള ശ്ലോകമാണ്. മനസ്സിനെ കുറിച്ച് അർജുനൻ പറയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കുമോ? ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാദി ഫലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. ഹരേ കൃഷ്ണ. കൃഷ്ണ. അപ്പൊ മനസ്സിനെ കുറിച്ച് ഇവിടെ 4 കാര്യങ്ങളാണ് പറയുന്നത്. മനസ്സ് ചഞ്ചലമാണ്. ചഞ്ചലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരിടത്ത് അടങ്ങിയിരിക്കില്ല. ഇങ്ങനെ നമ്മൾ ഒരു കുരങ്ങനെ പോലെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞില്ലേ, കുരങ്ങനെ പോലെയാണ് ഈ കലിയുഗത്തിലുള്ള ജീവാത്മാക്കളെല്ലാം. ഒരു ഉന്മത്തനായിട്ടുള്ള കുരങ്ങനെ പോലെയാണ്. അത്രയും ചഞ്ചലമാണ് നമ്മുടെ മനസ്സ്. പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാറ്റിനെ വേണമെങ്കിൽ പിടിച്ചു നിർത്താം, പക്ഷേ ഈ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അത് അത്ര പ്രയാസമുള്ളതാണ്. അത് സാധിക്കില്ല എന്ന് തന്നെയാണ് അർജുനൻ ഇവിടെ പറയുന്നത്. അപ്പോ ചഞ്ചലം, പ്രക്ഷുബ്ധം, പിന്നെ വഴങ്ങാത്തത്, ബലമേറിയത്. പ്രക്ഷുബ്ധം, വഴങ്ങാത്തത് എന്നൊക്കെ പറയുമ്പോൾ നമ്മള് ഒരു മൃഗത്തിന്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കാട്ടാന വന്ന് നമ്മളുടെ നല്ലൊരു പൂന്തോട്ടത്തിൽ കാട്ടാന വന്നാലുള്ള അവസ്ഥ എന്താണ്? എല്ലാം ചവിട്ടി മെതിച്ച് എല്ലാം നശിപ്പിക്കും. അതുപോലെയാണ് നമ്മളുടെ മനസ്സ്. വളരെ സമാധാനമായിട്ട് ഇരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലും ഒരു വാക്ക് പറയുമ്പോൾ അതാ നേരെ അവരുടെ മനസ്സിനെ കുത്തും. പിന്നെ അത്രയും നേരത്തെ ഭാവമായിരിക്കില്ല നമുക്ക്. കാരണം ഈ കുരങ്ങിന്റെ ഉദാഹരണം പറയുമ്പോൾ ആചാര്യന്മാര് പറയുന്നത്, നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, ഒരു മദ്യപിച്ച് ഉന്മത്തനായിട്ടുള്ള ഒരു കുരങ്ങൻ, അതിന്റെ വാല് ഒരു മൂർച്ചയേറിയ മുള്ളുള്ള കമ്പിയിൽ കെട്ടിവെച്ചിരിക്കുന്നു. പിന്നീട് എന്താ, അതിനെ ഏത് മുറിയിലാണ് ഇട്ടിരിക്കുന്നത്? നിറയെ പാമ്പുകളുടെ ഇടയിൽ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഈ കുടിച്ചുന്മത്തതായി ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര അഹങ്കാരമാണ് കലിയുഗത്തിലുള്ള ജീവാത്മാക്കൾക്ക്. അതിനാണ് ഈ ഉന്മത്തരായിട്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞേ ഉള്ളു എല്ലാം, എന്നെ ഒന്നും പറയാൻ സാധിക്കില്ല. ആരെങ്കിലും നമ്മളെ എന്തെങ്കിലും പറഞ്ഞാൽ അവൾ എന്നെ അങ്ങനെ പറഞ്ഞോ, അവൻ എന്നെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബം. അപ്പൊ ഇതല്ല എന്റെ എന്നൊരു ഭാവം കലിയുഗത്തിലുള്ള ജീവാത്മാക്കൾക്കുണ്ട്. അതാണ് ഈ ഉന്മത്തനായിട്ടുള്ള കുരങ്ങൻ എന്ന് പറയുന്നത്. പിന്നെ ഈ വാല് കമ്പിയിൽ ഇങ്ങനെ ചുറ്റി വെക്കുക എന്ന് പറഞ്ഞാല് ഭയങ്കര ദേഷ്യമാണ് കലിയുഗത്തിലുള്ളവർക്ക്. ചെറിയ കാര്യം മതി, വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണെങ്കിലും ദേഷ്യം കൂടുതൽ വരും. പിന്നെ ഈ ചുറ്റിനും വിഷമുള്ള പാമ്പുകൾ എന്ന് പറയുന്ന ആരാന്നറിയോ? നമുക്ക് ചുറ്റുമുള്ള അസൂയയുള്ള ആൾക്കാർ. നമ്മൾ വിചാരിക്കും നമ്മളുടെ ചുറ്റുമുള്ളവരെല്ലാരും ഭയങ്കര സന്തോഷം, നമുക്ക് എന്തെങ്കിലും ഉയർച്ച കിട്ടിയാൽ അവർക്കൊക്കെ സന്തോഷം വരും. എല്ലാവർക്കും എന്താണ് അസൂയ, അവനത് കിട്ടി എനിക്കും അത് വേണം എന്നുള്ള തോന്നലാണ്. അങ്ങനെയുള്ള ഒരു
ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ എത്രയോ ജന്മങ്ങളായിട്ട് അടിഞ്ഞുകൂടിയ അഴുക്കെല്ലാം ഈ മനസ്സിലുണ്ട്. നമ്മൾ ഈ മനസ്സിൽ കുറേ ഇംപ്രഷൻസ് കാണും. നമ്മൾ ഈ ഒരു ജന്മം കുറേ കാര്യങ്ങൾ ചെയ്യും. ചില ചിന്തകളും എല്ലാം ഈ മനസ്സിൽ കാണും. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ശരീരത്തിലേക്ക് ഈ ആത്മാവ് പോകുമ്പോൾ ഇതേ മനസ്സാണ് കൂടെ പോകുന്നത്. അങ്ങനെ എത്രയോ ജന്മത്തിലെ ആ ഇംപ്രഷൻസ് ഈ മനസ്സിൽ പതിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത്രയും ഓരോ ജന്മം കഴിയും തോറും അതാണ് ഈ നമ്മൾക്ക് തന്നെ തോന്നാറില്ലേ, പുതിയ ജനറേഷൻ കുട്ടികൾ ഒട്ടും ടോളറൻസ് ഇല്ല, അവർക്ക് ക്ഷമിക്കാനുള്ള ഒരു ഇതില്ല, പെട്ടെന്ന് ദേഷ്യം വരും, ഒന്നും ചിന്തിക്കാതെ ഓരോന്ന് എടുത്തു ചാടി ഓരോന്ന് ചെയ്യും. ഇപ്പോഴത്തെ കുട്ടികളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമാണ്. അപ്പൊ അവര് ആ കഴിഞ്ഞ ജന്മത്തിന്റെ എല്ലാം ഇങ്ങനെ അടുത്ത ജന്മം കയറി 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 പോവാണ്. അതുപോലെ ആണ് നമ്മുടെ മനസ്സ്. പിന്നെ ഈ എത്ര പറഞ്ഞാലും കേൾക്കില്ല. നമ്മൾ വിചാരിക്കാം നാളെ തൊട്ട് ഞാൻ എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കുക, എത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും മനസ്സ് വീണ്ടും ശങ്കരൻ തെങ്ങേൽ എന്ന് പറയുന്ന പോലെ വീണ്ടും അതേ കാര്യങ്ങൾ തന്നെ ചെയ്യും. ഈ നായയുടെ വാല് അത് എത്ര നേരെയാക്കിയാലും അത് വളഞ്ഞു തന്നെ ഇരിക്കും എന്ന് പറയുന്ന പോലെ. അപ്പൊ അങ്ങനെയുള്ള മനസ്സാണ് അർജുനൻ പറയാണ്, അതിനെ നിയന്ത്രിക്കാൻ വളരെ പ്രയാസം. കാറ്റിനെ വേണമെങ്കിൽ പിടിച്ചു നിർത്താം, ഇത് നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്ന് പറയും. അടുത്ത ശ്ലോകം ചെല്ലട്ടെ മാതാജി. ചലിക്കാം. അസംശയം മഹാബാഹു ശ്രീ ഭഗവാനുവാച. ശ്രീ ഭഗവാനുജ ഉവാച അസംശയം മഹാബാഹു മനോദു നിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ എന്താണ് പറയുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, ഭഗവാൻ അക്സെപ്റ്റ് ചെയ്യാണ്, ശരിയാണ്, മനസ്സിനെ, അസ്ഥിരമായിട്ടുള്ള മനസ്സിനെ അടക്കുക എന്ന് തീർച്ചയായിട്ടും ദുഷ്കരമാണ്. എന്നാൽ അതിനൊരു പോംവഴിയുണ്ട്. എന്താണ് അതിന് സൊല്യൂഷൻ? യുക്തമായ പരിശീലനം. അതാണ് അഭ്യാസേന തു കൗന്ദേയ. കൗന്ദേയ അഭ്യാസ വൈരാഗ്യ, ഈ രണ്ട് കാര്യങ്ങൾ. അഭ്യാസം എന്ന് പറയുമ്പോൾ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ യുക്തമായ പരിശീലനം നമ്മളുടെ ഈ കലിയുഗത്തില്, നമ്മളിപ്പോ താമസിക്കുന്ന ഈ ഒരു കാലഘട്ടത്തില് നമുക്ക് യുക്തമായ പരിശീലനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എന്തൊക്കെ ചെയ്യണം? പരിശീലിക്കുക. നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളായിരിക്കും നമ്മൾ കൃഷ്ണാബോധത്തിൽ വന്നതിന് ശേഷം ചെയ്യാൻ തുടങ്ങിയത്. എന്തൊക്കെ ചെയ്യാൻ തുടങ്ങി എല്ലാരും? വേഗം പറഞ്ഞോളൂ, നമുക്ക് ഇന്ന് തീർക്കാം. നാമം ജപിക്കാൻ തുടങ്ങി. അതെ. പിന്നെ ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കാൻ, അല്ലെ? അപ്പം നവവിധ ഭക്തി, പ്രഹ്ലാദ മഹാരാജ് പറഞ്ഞിട്ടുള്ള 9 വിധത്തിലുള്ള ഭക്തിയുത സേവനം ഏതൊക്കെയാണ് അറിയാമോ? നവവിധ ഭക്തി ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ആത്മനിവേദനം. ഈ 9 നവവിധ ഭക്തി നമ്മൾ ചെയ്യുക. അപ്പൊ അതിൽ ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? നവവിധ ഭക്തിയിൽ ആദ്യം പറയുന്നത് എന്താ? ശ്രവണം. നമ്മൾ കേൾക്കുക. നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, പല ജന്മങ്ങളിലുള്ള അഴുക്ക് ഇങ്ങനെ അടിഞ്ഞുകൂടിയിരിക്കുകയാണ് നമ്മളെ ഹൃദയം. ഒരു വലിയ ഭീമാകാരം പോലെ മല പോലെ ഇരിക്കുകയാണ് നമ്മുടെ ഹൃദയത്തില് ഈ അഴുക്കുകൾ. ഈ മനസ്സ് എവിടെ ഇരിക്കുന്നതെന്നറിയോ? നമ്മുടെ ഹൃദയത്തിലാണ് മനസ്സിരിക്കുന്നത്. നമ്മൾ ആത്മാവിന് ചുറ്റുമായിട്ട് ഈ സൂക്ഷ്മ ശരീരമാല ആയിട്ടുള്ള മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഈ 3 കാര്യങ്ങൾ നമ്മളുടെ ആത്മാവിനെ ആവരണം ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഈ ആത്മാവ് പോകുമ്പോ ഈ ആവരണം ചെയ്തിട്ടുള്ള മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇതും കൂടെ പോകും അടുത്ത ശരീരത്തിൽ പോകുമ്പോൾ. ആത്മാവ് ഒറ്റയ്ക്കല്ല പോകുന്നത്, ഈ 3ഉം കൂടാണ് പോകുന്നത്. നമ്മൾ മുക്തി എത്തുമ്പോൾ ഈ 3നെ ഉപേക്ഷിച്ചിട്ടാണ് നമ്മൾ മുക്തിയിലെത്തുക എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് നിന്ന് തിരിച്ച് ഭഗവാന്റെ ധാമത്തിൽ ആത്മാവ് പോകുമ്പോൾ ഇതിനെ ഉപേക്ഷിക്കും. അല്ലാതെ നമ്മൾ ഈ അടുത്ത ശരീരം എടുക്കും തോറും ഈ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം നമ്മുടെ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഈ പറയുന്ന മനസ്സിൽ എന്താണ്? പല ജന്മങ്ങളിലായിട്ടുള്ള അഴുക്ക് ഇങ്ങനെ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. നമ്മൾ ഈ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ ശ്രവണം എന്ന് പറയുമ്പോൾ എന്തൊക്കെ കേൾക്കാം? ഭഗവാന്റെ നാമം,
അതാണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ആ നാമം നമ്മൾ കേൾക്കണം. ഇപ്പൊ നാമം ജപിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ നാമം നമ്മൾ കേൾക്കണം. അപ്പൊ നാമം ജപിക്കാൻ ഒരു ടെക്നിക്ക് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഒന്നാമത്തത് നമ്മൾ ഉറക്കെ ജപിക്കണം. ഉറക്കെന്ന് പറഞ്ഞാൽ എല്ലാവരും കേൾക്കാൻ ഒച്ചത്തിലല്ല, നമുക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദത്തിൽ ജപിക്കണം. മനസ്സിൽ ജപിച്ചാൽ പോരാ. മനസ്സിൽ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് എവിടെയെങ്കിലും പോകും. അതുകൊണ്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്ന ഒച്ചത്തിൽ ജപിക്കുക. രണ്ടാമത്തത്, ഈ 16 നാമങ്ങളും കറക്റ്റായിട്ട് ഉച്ചരിക്കുക. നമ്മൾ ഈ സ്പീഡിൽ ചൊല്ലുമ്പോഴുണ്ടല്ലോ, ഹരേ കൃഷ്ണ, കൃഷ്ണ എന്നും കൃഷ്ണ എന്ന് വരത്തില്ല, കിഷ് എന്നൊക്കെ ആയിരിക്കും വരിക. പിന്നെ രാമ എന്നുള്ള രം എന്നൊക്കെ ആയിപ്പോവും. കാരണം 16 മാല തീർക്കണം. അപ്പൊ ആ സ്പീഡിൽ ജപിച്ച് ആ എണ്ണം തീർക്കുന്നതിന്റെ ധൃതിയില് നമ്മൾ ഈ പറയുന്ന നാമത്തിന്റെ ഉച്ചാരണം കറക്റ്റ് ആയിരിക്കില്ല. അതുകൊണ്ട് ഈ 2 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ നാമത്തെ ശ്രദ്ധിക്കുക എന്നുള്ളത് മനസ്സ് അങ്ങോട്ട് പോവും ഇങ്ങോട്ടും പോവും. പക്ഷെ നമ്മൾ ഒച്ചത്തിൽ ജപിക്കുന്നത് കൊണ്ട്, പ്രഭുപാദര് പറഞ്ഞതാണ്, നമ്മളൊരു എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പം ബൈക്കിന്റെ ശബ്ദം ഇങ്ങനെ വരുമ്പോൾ ആ ശബ്ദം കാരണം നമ്മൾ എന്താന്ന് ശ്രദ്ധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഒച്ചത്തിൽ ജപിക്കുമ്പോൾ മനസ്സ് അങ്ങോട്ടും പോയാലും ഈ ശബ്ദം ഉള്ളത് കൊണ്ട് മനസ്സിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. പക്ഷെ നമ്മൾ മനസ്സിൽ ജപിക്കുമ്പോൾ വെറുതെ വേറെ ചിന്തകളായിരിക്കും വരിക. അങ്ങനെ ജപിക്കാൻ പാടില്ല. മാലയിൽ തന്നെ ജപിക്കുക. ഓരോ മുത്തിലും ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ കറക്റ്റായിട്ട് ഉച്ചരിക്കുക. ഈ 16 വാക്കും കറക്റ്റായിട്ട് ഉച്ചരിക്കുക. ഈ പറയുന്ന ഉച്ചാരണം നമ്മൾ കേൾക്കുക. അപ്പൊ ഈ 3 കാര്യങ്ങളാണ്. ഉറക്കെ ജപിക്കുക, കറക്റ്റായിട്ട് ഉച്ചരിക്കുക, കേൾക്കുക. ഉച്ചരിക്കുന്നത് കേൾക്കുക. അപ്പൊ കേൾക്കുക എന്ന് പറയുമ്പോൾ മനസ്സ് വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ കേൾക്കില്ല. പക്ഷേ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഒരു യോഗിയുടെ മനസ്സ് അങ്ങോട്ട് പോയാലും എന്ത് ചെയ്യാനാ ഭഗവാൻ പറഞ്ഞത്? തിരിച്ചു കൊണ്ടുവരണം. തിരിച്ച് പിടിച്ചു കൊണ്ടുവരിക. നമ്മൾ മനസ്സ് പോയാലും അയ്യോ എനിക്കിത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരിക. പിന്നെ വേറൊരു ടെക്നിക്ക് നമ്മളെ സീനിയർ ആയിട്ടുള്ള ഭക്തന്മാര് പറഞ്ഞു തരുന്നതാണ്. മനസ്സിനോട് പറയാം, ഞാൻ ഇപ്പൊ നാമം ജപിക്കുകയാണ്, നിനക്ക് ചിന്തിക്കാനുള്ളത് ഇതിന് ശേഷം നമുക്ക് ചിന്തിക്കാം. അപ്പൊ മനസ്സിനെ ഒരു ഫ്രണ്ടായിട്ട് കാണുക. എന്റെ ഫ്രണ്ടാണ്, ഇപ്പൊ നീ കുറച്ചു നേരം ഞാൻ ഈ നാമം ജപിക്കുന്നത് കേൾക്ക്, അത് കഴിഞ്ഞ് നിന്റെ കാര്യങ്ങൾ ഞാൻ സാധിച്ചു തരാം. അങ്ങനെ ചെയ്യാം. പിന്നെ ഈ മനസ്സിന് ഉള്ള വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇംഗ്ലീഷിൽ പറയില്ലേ, ഐഡിൽ മൈൻഡ് ഇസ് ഡെവിൾസ് വർക്ക്ഷോപ്പ്. വെറുതെ ഇരിക്കുമ്പോൾ ചുമ്മാ ഓരോന്ന് അനാവശ്യമായ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ശങ്കരാചാര്യര് പറഞ്ഞതാണ്, ബാല്യത്തില് കളിച്ച് നടക്കും ക്രീഡ, യൗവനത്തില് മറ്റ് സ്ത്രീകൾ, യുവാക്കളാണെങ്കിൽ സ്ത്രീകളോട് ആകർഷണം, സ്ത്രീകൾക്കാണെങ്കിൽ യുവാക്കളോട് ആകർഷണം. പിന്നെ അത് കഴിഞ്ഞ് നമ്മള് കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ നമുക്ക് കുടുംബകാര്യങ്ങളുമായിട്ട്. പിന്നെ വാർദ്ധക്യം വരുമ്പോഴോ, വാർദ്ധക്യത്തില് ചിന്തയാണ്. എനിക്ക് എന്ത് സംഭവിച്ചാൽ എന്തായിരിക്കും, അനാവശ്യമായിട്ട് അവർക്ക് എന്തായിരിക്കും, ഇവർക്ക് എങ്ങനെ ആയിരിക്കും, അങ്ങനെ ചിന്താമഗ്നരായിരിക്കും. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോഴാണ് നമുക്ക് പല കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? മനസ്സിനെ വെറുതെ ഇരിക്കാൻ സമ്മതിക്കരുത്. എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ഭക്തിയുദ്ധ സേവനത്തിൽ മുഴുകിയിരിക്കണം. ഭക്തിയുദ്ധ സേവനത്തിൽ മുഴുകാനായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നാമം ജപിക്കാം. ഇപ്പൊ ഫ്രീ ആയിട്ട് എപ്പോൾ സമയം കിട്ടിയാലും നമുക്ക് നാമം ജപിക്കാം, ഭഗവത്ഗീത വായിക്കാം, ശ്ലോകങ്ങൾ പഠിക്കാം, ശ്ലോകങ്ങൾ റിവൈസ് ചെയ്യാം. നമ്മൾ ഏതെങ്കിലും ഒരു ശ്ലോകം പ്രധാനപ്പെട്ട, ഇപ്പൊ 108 പ്രധാനപ്പെട്ട ശ്ലോകങ്ങളുണ്ട്. അപ്പൊ ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ ആ ശ്ലോകങ്ങൾ ആദ്യം നമുക്ക് വായിക്കാൻ പ്രയാസമായിരിക്കും, പിന്നെ 2-3 വട്ടം വായിച്ച് അത് ചൊല്ലി പിന്നെ നമ്മൾ കാണാതെ ചൊല്ലാൻ ശ്രമിക്കുന്നു. അപ്പൊ നമ്മൾ അത് ഭഗവാനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഫുള്ളി നമ്മളുടെ മനസ്സ് എൻഗേജ്ഡ് ആയിരിക്കും. ഭാഗവതം വായിക്കുക, ഭഗവാന്റെ ലീലകൾ കേൾക്കുക, അതാണ് ശ്രവണം കീർത്തനം. പിന്നെ വീട്ടില് ഭഗവാന്റെ വിഗ്രഹത്തിനെ ആരാധിക്കാൻ, ഭഗവാന്റെ ആ വിഗ്രഹത്തിന് സേവ ചെയ്യുക. പിന്നെ നമ്മള് പാചകം ചെയ്യുമ്പോൾ ഭഗവാന് വേണ്ടി നമ്മൾ എപ്പോൾ കുക്ക് ചെയ്യുമ്പോഴും ഞാൻ ഭഗവാന് വേണ്ടി ചെയ്യുകയാണെന്നുള്ള ചിന്തയിൽ അത് ചെയ്ത് ഭഗവാന് ഓഫർ ചെയ്ത് കഴിക്കുക. പിന്നെ എപ്പോഴും ലെക്ചേഴ്സ് കേൾക്കുക, ഭഗവാനെ കുറിച്ചുള്ള കഥകൾ, ക്ലാസ്സസ് കാണുമല്ലോ, അത് നമ്മൾ കേൾക്കുക. അപ്പൊ മനസ്സിനെ ചിന്തിക്കാൻ ഒരു അവസരം കൊടുക്കല്, എപ്പോഴും സേവനത്തിൽ മുഴുകിയിരിക്കുക, അതാണ് ഭക്തിയുദ്ധ സേവനം. അങ്ങനെ നമ്മൾ പരിശീലിക്കണം. പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും. നിസ്സംഗത എന്ന് പറയുമ്പോൾ എന്താണ്, ഭൗതിക കാര്യങ്ങളിൽ നിന്ന് മനസ്സിനെ പിൻവലിക്കുക. ഭൗതികമായിട്ടുള്ള
വിരക്തി നമ്മൾ വളർത്തിയെടുക്കുക. അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. പിന്നെ കൂടാതെ നമ്മൾ യമനിയമങ്ങൾ പാലിക്കുക. യമനിയമങ്ങൾക്ക് നമ്മൾ വീഴ്ച പറ്റുമ്പോൾ നമ്മളുടെ ഭക്തിയിലുള്ള ഉയർച്ചയ്ക്ക് പ്രശ്നം വരും. അപരാധങ്ങൾ വരാതെയൊക്കെ നമ്മൾ നാമം ജപിച്ച് യമനിയമങ്ങൾ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. അടുത്ത ശ്ലോകം ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലി. അസംയദാത്മനാ യോഗോ ദുഷ്പ്രാപ ഇതി മേ മതിഃ വശ്യാത്മനാ തു യതദാ ശക്യോ അവാപ്തുമുപായതേ. ഹരേ കൃഷ്ണ. മനോനിയന്ത്രണം ഇല്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കും വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം നിശ്ചയമാണ് താനും. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? മനസ്സിനെ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ ആത്മസാക്ഷാത്കാരം സാധിക്കില്ല, പ്രയാസമാണ്. മനസ്സിനെ നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിൽ എത്താൻ പറ്റൂ. അപ്പൊ മനോനിയന്ത്രണം അത് നിർബന്ധമാണ്. ഏത് യോഗ ചെയ്യുകയാണെങ്കിലും നമ്മളുടെ മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ സാക്ഷാത്കാരത്തിൽ എത്തിക്കില്ല. എന്നാൽ മനസ്സിനെ നിയന്ത്രിക്കാൻ നമ്മൾ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പരിശ്രമം തീർച്ചയായിട്ടും ഭഗവാൻ അതിന് കാരുണ്യം തരും. നമ്മൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നമ്മുടെ പരിശ്രമം, ഭഗവാന്റെ കാരുണ്യം. ഈ രണ്ടും കൊണ്ടാണ് നമുക്ക് വിജയത്തിലെത്താൻ സാധിക്കുക. ഇതിന് നമ്മളെപ്പോഴും ഉദാഹരണം പറയുന്നത് ദാമോദര ലീലയില് യശോദാമ്മ ഭഗവാന്റെ ഉദരത്തില് കയറ് വെച്ച് കെട്ടുകയാണ്. ആദ്യമൊക്കെ എത്ര ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. 2 വിരല് നീളത്തില് കയറിന്റെ നീളം കുറവാണ്. എത്ര കയറ് കൂട്ടിച്ചേർക്കുമ്പോഴും ഈ 2 വിരല് നീളത്തില് കയറിന്റെ വലിപ്പം കുറവ്. അപ്പൊ ഈ 2 വിരലെന്ന് പറയുന്നത് എന്തായിട്ടാണ് പറയുന്നത്? ഒന്ന് യശോദാമ്മയുടെ പരിശ്രമം, 2 ഭഗവാന്റെ കാരുണ്യം. അപ്പൊ യശോദാമ്മ ഇങ്ങനെ പരിശ്രമിക്കുന്നത് കണ്ടപ്പോ യശോദാമ്മ ഒരുപാട് തന്റെ വീട്ടിലുള്ള ഗോപിമാരുടെ എല്ലാവരുടെയും കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഇത് കെട്ടിയിട്ട് നടക്കണില്ല. അപ്പൊ യശോദാമ്മ വിയർക്കാനൊക്കെ തുടങ്ങി. അപ്പൊ അത് കണ്ടിട്ട്, ഈ പരിശ്രമം കണ്ടിട്ട് ഭഗവാൻ പിന്നെ അനുവദിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അനുവദിച്ചു കൊടുത്തപ്പോഴാണ് യശോദാമ്മയ്ക്ക് ഉരലില് ഭഗവാനെ കെട്ടാൻ സാധിച്ചത്. അപ്പൊ ഭഗവാൻ അവിടെ യശോദാമ്മയുടെ പരിശ്രമം, പിന്നെ ഭഗവാന്റെ കാരുണ്യം. അപ്പൊ നമ്മള് മനസ്സിനെ ഇതേപോലെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും വിജയം നിശ്ചയമാകും. കാരണം ഭഗവാൻ പിന്നെ കാരുണ്യം തരുമ്പോൾ നമുക്ക് ആ വിജയത്തിലെത്താൻ സാധിക്കും. 37. വായിക്കട്ടെ മാതാജി. വായിച്ചു. അയതി ശ്രദ്ധയോപേതോ യോഗാചരമാനസഃ അപ്രാപ്യ യോഗ സംസിദ്ധിം കാംഗതിം കൃഷ്ണ ഗച്ഛതി. ഹരേ കൃഷ്ണ. ഇത് അർജുന ഉവാച. അർജുനൻ പറയുകയാണ്. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്ത്? ആരംഭത്തിൽ വിശ്വാസപൂർവ്വം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകികാവാസനകളാൽ വഴിതെറ്റിപ്പെട്ട് യോഗത്തിൽ പരിപൂർണതയിൽ എത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? അപ്പൊ ഇത് നല്ല പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണല്ലേ. കാരണം ഇതൊക്കെ ഇത്രയും കഠിനമായിട്ടുള്ള യോഗയൊക്കെ ചെയ്ത് നമ്മൾ എപ്പോഴെങ്കിലും വീഴ്ച പറ്റി നമ്മൾ ഇത് നിർത്തി പോവുകയാണെങ്കിൽ അവരുടെ ഗതി എന്തായിരിക്കും? അതാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. അതായത് വിജയത്തിലെത്താൻ സാധിക്കാത്തവർ, ഇവര് ട്രൈ ചെയ്തു എന്നിട്ടും ലക്ഷ്യത്തിലെത്താൻ സാധിച്ചില്ല. ആരംഭത്തിൽ നല്ല ആരംഭശൂരത്വമായിരിക്കും, നല്ല രീതിയിലൊക്കെ ചെയ്യും. പക്ഷെ ഇടയ്ക്ക് വെച്ച് നമ്മൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ വന്ന് അതിട്ട് നമ്മൾ വഴിതെറ്റി വീണ്ടും ലൗകികമായിട്ടുള്ള ജീവിതത്തിൽ മുഴുകി ഇതിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ ആ യോഗിക്ക് എന്ത് സംഭവിക്കും? അടുത്ത ശ്ലോകം. ആരാണ് ചൊല്ലുന്ന? വസന്ത മാതാജിയാണോ? വസന്ത മാതാജി ചൊല്ലിക്കോളൂ. കച്ചിന്നോ ഭയ വിപ്രസ്ഥ ചിന്നാഭ്രമമിവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണപതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ മഹാബാഹോ കൃഷ്ണ,
അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുമോ? അപ്പൊ ഇത്രയും കഷ്ടപ്പെട്ട് ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് അവസാനം അവർ ആ ലക്ഷ്യത്തിൽ എത്തിയില്ലെങ്കിൽ എല്ലാം വെറുതെ ആയി പോകുമോ? ഛിന്ന ഭിന്നമായ മേഘത്തെ പോലെ നശിച്ചു പോകുമോ എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പോ നമുക്കും തോന്നും, നമ്മൾ കൃഷ്ണാബോധത്തില് വന്ന് കുറച്ച് കഴിഞ്ഞിട്ട് നാമമൊക്കെ ജപിച്ചു തുടങ്ങി, കുറെ നാള് ജപിച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവര് വീണ്ടും എന്തോ അപരാധത്തിന്റെ കാരണത്താൽ ഇതെല്ലാം ഉപേക്ഷിച്ച് വീണ്ടും പഴയ പോലത്തെ ജീവിതം നയിക്കുകയാണ്. അപ്പൊ അത്രയും നാളും ചെയ്തത് വെറുതെ നഷ്ടമായി പോകുമോ? ഇതാണ് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ എന്താണ് വീണ്ടും അടുത്തത് അർജുനന്റെ വീണ്ടും ചോദ്യം? അടുത്ത ശ്ലോകം പെട്ടെന്ന് ചൊല്ലിക്കോളൂ, നമുക്ക് സമയം വളരെ കുറവാണ്. ഹരേ കൃഷ്ണ. ഏതന്മേ സംശയം കൃഷ്ണ ചേതുമർഹസ്യ ശേഷതഃ ത്വദന്യ സംശയസ്യാസ്യ ചേതാനഹ്യുപപദ്യതേ. ഹരേ കൃഷ്ണ. അപ്പൊ 37 മുതൽ 39 വരെയുള്ള ഈ ശ്ലോകങ്ങളിൽ അർജുനൻ സംശയം ചോദിക്കുകയാണ്. അതായത് ഇത്രയും പറഞ്ഞ് ഈ യോഗാഭ്യാസം ചെയ്ത് അത് പൂർണ്ണമാക്കാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ അവസ്ഥ എന്താണ്? അവർ ഇത്രയും ചെയ്തത് വെറുതെ ആയിട്ട് അവര് നശിച്ചു പോകുമോ? അപ്പൊ അതാണ് ലാസ്റ്റ് അർജുനൻ ഭഗവാനോട് പറയാണ്, അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം, അങ്ങ് തന്നെ ഇത് പൂർണ്ണമായും തീർത്തു തരണം. അങ്ങല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളതായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. അപ്പൊ ഭഗവാൻ എന്താണ് പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച. ശ്രീ ഭഗവാനുവാച പാർത്ഥ നൈവേഹസ്നാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണകൃത് കച്ചിത് ദുർഗതിം താത ഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാൻ പറഞ്ഞ ഈ ഉത്തരം നമുക്ക് എല്ലാവർക്കും ആ ഒരു ഹോപ്പ് തരുന്നതാണ്. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവൻ ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. അതായത് നമ്മൾ ചെയ്യുന്ന ഈ ആത്മീയ കാര്യങ്ങൾക്ക് ഒരിക്കലും നഷ്ടമില്ല. നമ്മൾ സ്വൽപ്പമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഭഗവാൻ പറഞ്ഞു, നീ ചെയ്യുന്ന ചെറിയ കാര്യം പോലും നിന്നെ മഹാഭയത്തിൽ നിന്ന് രക്ഷിക്കും. അപ്പൊ നമ്മള് ഈ നാമം ജപിക്കുക. ശരിക്കും പറഞ്ഞ ശ്രീമദ് ഭാഗവതത്തിൽ ഒരു ശ്ലോകത്തിൽ പറയും, നമ്മളുടെ നാവിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഭഗവാന്റെ നാമം വരുന്നു എന്നുണ്ടെങ്കിൽ അവൻ ഒരുപാട് ജന്മങ്ങളിൽ പുണ്യതീർത്ഥങ്ങളൊക്കെ കുളിച്ച് ഒരുപാട് യോഗകളും ഒരുപാട് പുണ്യപ്രവർത്തികൾ ചെയ്തവനും ശാസ്ത്രങ്ങളെല്ലാം പഠിച്ചവനുമാണ്. അങ്ങനെയുള്ളവനാണ് ഈ കലിയുഗത്തില് നാവില് ഭഗവാന്റെ നാമം വരുന്നത്. അപ്പൊ അത്രയും പുണ്യാത്മാക്കൾക്ക് മാത്രമേ ഭഗവാന്റെ നാമം ജപിക്കാൻ പോലും സാധിക്കൂ. അപ്പൊ നമ്മളെല്ലാരും എത്ര ഭാഗ്യവാന്മാരാണ്. നമ്മൾ കഴിഞ്ഞ ജന്മം എന്തോ ചെയ്തിട്ടുണ്ട്. അതാണ് ഭഗവാൻ പറഞ്ഞത്, നമ്മൾ എന്തോ ഒരു ചെറുതായിട്ട് ചെയ്താൽ പോലും അടുത്ത ജന്മം 100% നമുക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാൻ, ഇത് തുടർന്ന് പോകാൻ പറ്റുന്ന ഒരു ജന്മമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതായത് തുടർന്ന് പോകണമെങ്കിൽ ഏത് ജന്മം തന്നെ വേണം? മനുഷ്യജന്മം ഉള്ളത് കൊണ്ട് നമുക്ക് ഇപ്പോ നമ്മൾ ഈ ഭഗവത്ഗീതയിൽ നിന്ന്, ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ പലയിടത്തു നിന്നും പലരും പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളുള്ള ഭഗവത്ഗീത പഠിക്കും. പക്ഷെ യഥാരൂപത്തില് ഭഗവത്ഗീത എന്താണെന്ന് മനസ്സിലാക്കി ആ ശുദ്ധ ഭക്തിയിലേക്ക് പോകുന്ന പ്രക്രിയ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഈ ഒരു സ്ഥലത്ത് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ അത്രയും സുകൃതികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ട് ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ഇവിടെ ഈ നമ്മളുടെ നാവിൽ തന്നെ ഭഗവാന്റെ നാമം വരുന്നുണ്ട്. അപ്പോ ഈ അത്രയും മംഗളകരമാണ്. അതാണ് കല്യാണകൃത്, മംഗളകരമായ കാര്യമാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ മറ്റൊരു ശ്ലോകത്തിൽ പറയും, അതിൽ പറയുന്നത്, നമ്മൾ കുറച്ചു മാത്രം ഭക്തി ചെയ്തു, പക്ഷെ ഭക്തിയിൽ വീണുപോയി, അവന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ വേറൊരു വ്യക്തി ഭൗതിക കാര്യങ്ങൾ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു, അവര് പക്ഷെ ഭക്തിയിൽ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഭൗതികമായിട്ടുള്ള എത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്താലും അവൻ ആ ചെയ്യുന്നതെല്ലാം വിഫലമാണ്, ഒരു പ്രയോജനം ഇല്ലാത്ത കാര്യങ്ങളാണ്. അതിന് 2 ഉദാഹരണം ഭാഗവതത്തിൽ ഇങ്ങനെ രണ്ടാമത്തെ
ഒന്നാമത്തെ സ്കന്ധത്തില് 2-ാമത്തെ അധ്യായത്തിൽ പറയുന്നതാണ്. അപ്പോ നമ്മുടെ ഈ ഭൗതിക ലോകത്ത് 2 ടൈപ്പ് ആൾക്കാരുണ്ട്. ഒന്നെന്ന് പറഞ്ഞാല് കംപ്ലീറ്റ് ആയിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുന്നവര്. എനിക്ക് എന്താണോ ഇഷ്ടം അതുപോലെ ഞാൻ ജീവിക്കും. ചില ആൾക്കാരുണ്ട് കുറച്ച് മനുഷ്യത്വം കാണിച്ച് മറ്റുള്ളവർക്കൊക്കെ നന്മ മാത്രം ചെയ്ത്, പക്ഷെ ആത്മീയമായിട്ട് അവരൊന്നും ചെയ്യില്ല. പിന്നെ ചിലർ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിരിക്കും, അവര് സയന്റിസ്റ്റ് ആയിരിക്കും, വലിയ കണ്ടുപിടുത്തമൊക്കെ കാണിക്കും. അങ്ങനെയുള്ളവർ ഈ ഭൗതിക ലോകത്തിലെ സമൂഹത്തിലെ ഉന്നതിയിലുള്ള ആളാണ്. പക്ഷെ എത്ര ഉന്നതിയിലുള്ള വ്യക്തിയാണെങ്കിലും ഭഗവാന്റെ നാമം ജപിക്കുന്നില്ല, ഭക്തിയുത സേവനം ചെയ്യുന്നില്ല, ആത്മീയ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അവൻ ഈ ചെയ്യുന്നതെല്ലാം വിഫലമാണ്, ഒരു പ്രയോജനമില്ല. എന്നാൽ കുറച്ചെങ്കിലും ഭക്തിയുടെ മാർഗത്തിൽ വന്ന് കുറച്ചെങ്കിലും ഭക്തി ചെയ്തു അവന്, പക്ഷെ പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല, അവന് വീണു പോയാലും അവന് ഒരു നഷ്ടവുമില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. ആത്മീയ ലോകത്തിലാകട്ടെ അവന് നാശമില്ല. നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി സംഭവിക്കുക ഇല്ല. 41-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. പ്രാപ്യ പുണ്യകൃതാം ലോകാൻ ചിത്വാ ശാശ്വതീ സമാ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോപി ജായതേ. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാൻ പറയാണ്, അങ്ങനെ യോഗത്തില് പരാജിതനാകുമ്പോൾ, കാരണം യോഗം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ചെയ്യുന്ന ഈ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ ഒരുപാട് പുണ്യപ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്നത്. അത്രയും പുണ്യം നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കും പുണ്യം ചെയ്യാന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സഹായിക്കുക, അവർക്ക് അന്നം കൊടുക്കുക, ഒരു ഹോസ്പിറ്റൽ കൊടുക്കുക, അന്നദാനം, അല്ലെങ്കിൽ ഏതെങ്കിലും വസ്ത്രം കൊടുക്കുക, അവരെ സഹായിച്ചാൽ എന്തെങ്കിലും പുണ്യം കിട്ടുക. അതല്ല. ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ 100 ഇരട്ടി പുണ്യമാണ് നമ്മൾ ഈ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭക്തിയുത സേവനം ചെയ്ത് അഥവാ ആയിപ്പോയാൽ, ഭക്തിയുത സേവനം എന്നല്ല, ഏത് യോഗയാണേലും, ഏത് യോഗ എന്ന് പറഞ്ഞാൽ കർമ്മയോഗമായാലും ജ്ഞാനയോഗമായാലും ധ്യാനയോഗമായാലും ഏത് ഭക്തിയോഗയാണെങ്കിലും ഏത് യോഗമാണെങ്കിലും അതിലൊന്ന് നമ്മൾ പരാജിതനായാൽ, നമ്മൾ ആ പുണ്യം, അത്രയും പുണ്യം ആർജിച്ചത് കൊണ്ട് പുണ്യം കിട്ടിയവരൊക്കെ എവിടെ പോവും? നമുക്ക് ഈ കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് ഒരുപാട് പുണ്യം ചെയ്താൽ എന്താണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്? സ്വർഗത്ത് പോകുന്നു പറഞ്ഞാണല്ലേ. അപ്പൊ പുണ്യം ചെയ്തവര് സ്വർഗത്ത് പോകും. അപ്പൊ അതുപോലെ പുണ്യം ചെയ്തവർക്കായിട്ടുള്ള ഉപരിലോകത്തിൽ പോയി നമ്മൾ ഒരുപാട് സുഖം അനുഭവിക്കും. അങ്ങനെ കുറെ വർഷം അവിടെ നമ്മൾ കഴിയും. പിന്നെന്താണ്? ആ പുണ്യം നശിക്കുമ്പോ നമുക്ക് എന്താണ്? വീണ്ടും ഭൂമിയിൽ ജനിക്കേണ്ടി വരും. അതല്ല പെർമനന്റ്. ഈ സ്വർഗമല്ല പെർമനന്റ് ആയിട്ടുള്ള ഒരു സ്ഥലം. കാരണം അവിടെ നമ്മുടെ അക്കൗണ്ട്, പുണ്യത്തിന്റെ അളവ് തീർന്നു കഴിഞ്ഞാൽ എന്താണ്, പുണ്യാത്മാക്കളുടെയോ ഏതെങ്കിലും ധനികരുടെയോ കുടുംബത്തിൽ വീണ്ടും പിറക്കും. ഒരു നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു കുടുംബത്തിലായിരിക്കും, അല്ലെങ്കിൽ നല്ല പുണ്യപ്രവർത്തികൾ എന്ന് ഉദ്ദേശിക്കുന്ന ആത്മീയമായിട്ടുള്ള സാഹചര്യമുള്ള ഒരു വീട്ടിലായിരിക്കും നമ്മൾ ജനിക്കുക. അതുകൊണ്ട് ഈ ചെയ്യുന്ന യോഗ അഭ്യാസത്തിന് പരാജയം സംഭവിച്ചാലും കുഴപ്പമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം വായിക്കട്ടെ മാതാജി. അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മയദീദൃശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ ഏറെക്കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നാൽ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗിയുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. അതായത് നമ്മൾ ഭക്തി, ഇതിപ്പം നേരത്തെ പറഞ്ഞ ശ്ലോകത്തില് കുറച്ചു നാള് ചെയ്തിട്ട് ഇട്ടിട്ട് പോയവരെയാണ്. ഈ ശ്ലോകത്തിൽ പറയുന്നത് ഒരുപാട് നാള് ഭക്തി ചെയ്തു, പക്ഷെ ആ ജീവിതത്തില് ആ ഭക്തി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ജന്മം അവര് ഒരു യോഗിയുടെ കുലത്തിലായിരിക്കും ജനിക്കുക. ഉദാഹരണത്തിന് ഈ വൈഷ്ണവരായിട്ട് ജനിക്കും, കൃഷ്ണാബോധത്തിലുള്ള ജനിക്കുന്ന അമ്മയും അച്ഛനും കൃഷ്ണാബോധം ഫോളോ ചെയ്യുന്നു, അവർക്കുണ്ടാകുന്ന കുട്ടികൾ. ശ്രീല പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു വൈഷ്ണവ കുടുംബത്തിൽ ജനിക്കുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ അവരെ സാധാരണക്കാരായിട്ട് കാണരുത്. അവരൊക്കെ കഴിഞ്ഞ ജന്മങ്ങൾ അത്രയും യോഗാനുഷ്ഠാനം ഏറെക്കാലം ചെയ്തവരാണ്. അതുകൊണ്ടാണ് അവർക്ക്, കാരണം കുട്ടി ജനിക്കുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിക്ക് ഇതിനുള്ള
അതായത് ഗർഭധാന സംസ്കാരം എല്ലാ ചര്യകളും ചെയ്താണ് ആ കുട്ടി ഇവിടെ പിറക്കുന്നത്. പിറന്നു കഴിഞ്ഞാലും അത് എങ്ങനെയാണ്, കൃഷ്ണാബോധം തന്നെയാണ് അത് കേട്ട് വളരുന്നതും അത് അഭ്യസിക്കുന്നതും മാതാപിതാക്കളുടെ കൂടെ നിന്ന് അത് അഭ്യസിച്ച് വളരുകയാണ്. അപ്പൊ അങ്ങനെയുള്ള അതീന്ദ്രിയ യോഗിയുടെ കുലത്തിൽ പിറക്കും. കുറച്ചു നാൾ ചെയ്യുന്നവരെന്താണ് സംഭവിക്കുക? കുറച്ചു നാളെ ചെയ്തോളൂ എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അവര് സ്വർഗത്ത് പോവും. സ്വർഗത്ത് പോയി ആസ്വദിക്കാം. ആസ്വദിച്ച് അതിന്റെ കാലം കഴിഞ്ഞ് വീണ്ടും ഒരു ധനികന്റെയോ പുണ്യാത്മാക്കളുടെയോ വീട്ടിൽ ജനിക്കും. ഇനി ഒരുപാട് നാൾ നമ്മൾ ഭക്തി ചെയ്തു അല്ലെ യോഗാഭ്യാസം ചെയ്തു എന്നിട്ടാണ് വീണു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അതീന്ദ്രിയ യോഗിയുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. ഇപ്പൊ ശ്രീല പ്രഭുപാദർ പറയും, തന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹം ജനിച്ചത് ആ ഉയർന്ന വൈഷ്ണവ ബ്രഹ്മ മധ്വ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായം ഫോളോ ചെയ്യുന്ന ആ കുടുംബത്തിൽ. കൂടാതെ എളിയനായ ഈ ഞാനും, അതായത് പ്രഭുപാദരും ആ വൈഷ്ണവ കുടുംബത്തിലാണ് അദ്ദേഹവും ജനിച്ചത്. അപ്പൊ അങ്ങനെ ഉയർന്ന വൈഷ്ണവ കുടുംബത്തിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ അവരത്രയും യോഗാനുഷ്ഠാനം ചെയ്ത് വ്യക്തികളായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ജന്മം സുദുർലഭമാണ്. 43 ഇന്ദിരാ ഹരേ ഇന്ദിരാ മാതശ്ശി ചൊല്ലിക്കും. തത്രധം ബുദ്ധി സംയോഗം ലഭതേ പൗർവദേഹികം യദതേജ തതോ ഭൂയഃ സംസിഗ്ധ കുരുനന്ദന. ഹരേ കൃഷ്ണ. ഹരേ അല്ലേ കൃഷ്ണ. ഗുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻജന്മത്തിലെ ദിവ്യാബോധം തിരിച്ചുകൂട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരും. അതായത് നമുക്ക് വീണ്ടും ഒരു ജന്മം കിട്ടുമ്പോൾ നമ്മൾ അത്രയും നാളും ചെയ്ത ആ യോഗ, ചെയ്ത ഭക്തി അത് നഷ്ടമാകില്ല. അതാണ് ചില ആൾക്കാര് നമ്മൾ കണ്ടില്ലേ, കൊച്ചുകുട്ടിയായിരിക്കുമ്പോഴേ ഭക്തിയിൽ വരുന്നു. കാരണം അത്രയും നാള് ചെയ്തത് അതിന്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് ഭക്തിയിലേക്ക് വരുന്നത്. ഒരു ഭക്തിയുടെ ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ ചില ആൾക്കാര് പെട്ടെന്നായിരിക്കും ഭക്തിയിൽ ഉയർന്നു വരിക. കുറെ വർഷം നിന്നവരെക്കാളും. ഇപ്പൊ ഒരു വ്യക്തി ഭക്തിയുത സേവനത്തിൽ വന്നിട്ട് 10 കൊല്ലം ആയിട്ടുണ്ടാവും. പക്ഷെ 10 കൊല്ലം ആയിട്ടും അയാൾക്ക് ഒരു ഉയർച്ച വരുന്നില്ല. പക്ഷെ 1 കൊല്ലം വന്ന ഒരു വ്യക്തി 10 കൊല്ലം ചെയ്ത വ്യക്തിയുടെ കാളും ഉയർന്നു പോയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിഞ്ഞ ജന്മം അത്രയും ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് ഭക്തിയിൽ ഉയർന്നു പോകാൻ സാധിക്കുന്നത്. അപ്പോ ഈ ജന്മത്തിൽ വന്നാലും നമ്മൾ കഴിഞ്ഞ ജന്മം ഒരു 20% ഭക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മം ആ 20% നമ്മുടെ കൂടെ തന്നെ കാണും. ആ 20% നമുക്ക് നഷ്ടമാകില്ല. അതാണ് ചില ആൾക്കാര് പെട്ടെന്നായിരിക്കും 16 മാലയിൽ എത്തുക. ഒരു മാസം കൊണ്ടൊക്കെ 16 മാലയിൽ എത്തുന്നവരുണ്ട്. ചിലർക്ക് 1 വർഷം എടുക്കും, ചിലർക്ക് 1, 2, 3 വർഷവും 4 വർഷമൊക്കെ എടുത്തായിരിക്കും അവർ 16 മാലയിൽ എത്തുക. അപ്പൊ പെട്ടെന്ന് 16 മാലയിൽ എത്തുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മം അത്രയും ചെയ്തത് കൊണ്ടാണ് അവർക്ക് പെട്ടെന്ന് ഭക്തിയിൽ ഉയർന്ന് 4 യമനിയമങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നു. മംഗളാരതിക്ക് പെട്ടെന്ന് എണീക്കുന്നു, എല്ലാം ചെയ്യുന്നു. ആ സ്പീഡിലുള്ള ഭക്തിയുടെ പോക്കുന്നതിന്റെ അർത്ഥം കഴിഞ്ഞ ജന്മം അവരത് ഓൾറെഡി പ്രാക്ടീസ് ചെയ്തത് കൊണ്ട് ഈ ജന്മം അവർക്ക് എളുപ്പമാണ്. എന്നാൽ നമ്മളിപ്പം രാവിലെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, 16 മാലയിലെത്താൻ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ജന്മം കുറച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ജന്മം നമ്മൾ അതിനുള്ള എഫേർട്ട് കൂടുതൽ എടുക്കണം. പക്ഷെ എഫേർട്ട് കൂടുതൽ എടുത്താലും നമ്മൾ ആ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ താഴത്തില്ല. അടുത്ത ജന്മം അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അതാണ് നമുക്ക് നമ്മള് ചുറ്റുമുള്ള ഭക്തരുടെ ആ ലെവല് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ചിലർ പെട്ടെന്നായിരിക്കും കയറിപ്പോകുന്നത്. അതിശയം തോന്നും നമുക്ക്, ഇത്ര പെട്ടെന്ന് തന്നെ ഇതിൽ വന്നിട്ട് അധികം നാളായില്ല എന്നിട്ടും ഇത്രയൊക്കെ ചെയ്യുന്നല്ലോ എന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം കഴിഞ്ഞ ജന്മം അത്രയും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഭക്തിയിൽ ഉയരാൻ സാധിക്കുന്നത്. 44 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പൂർവാഭ്യാസേന തേനൈവ ക്രിയതേ ഹ്യവശോऽപി സ ജിജ്ഞാസുരവിയോഗസ്യ ശബ്ദബ്രഹ്മാദിവർത്തതേ. ഹരേ കൃഷ്ണ. മുൻ ജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടി പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായി തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠകളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. അപ്പം ഇതിനു വേണ്ടി ഞാൻ ആരായിരുന്നു, കഴിഞ്ഞ ജന്മം എങ്ങനെയായിരുന്നു, ഒന്നിനും നമ്മൾ തേടി പോവുകയൊന്നും വേണ്ട. സ്വാഭാവികമായിട്ട് നമുക്കിതിൽ ആകർഷണം വരും. ഇപ്പോ ഈ ക്ലാസ്സിൽ ഇരിക്കുന്ന എല്ലാ മാതാജിമാരും
ആ സ്വാഭാവികമായിട്ട് ആകർഷണം വന്നതാണ്. കാരണം എന്താണ്? കഴിഞ്ഞ ജന്മം അത്രയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇതിലൊരു ആകർഷണം വന്ന് ഈ ഒരു ലെവൽ 2 വരെ നമ്മൾ നിൽക്കുകയും നാമം ജപിക്കാൻ തുടങ്ങുകയും നമുക്ക് ഭക്തിയിൽ ഉയരാനായിട്ടുള്ള ആഗ്രഹം വരികയും നമ്മൾ അതിനുവേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇതിലേക്കുള്ള ആകർഷണം കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കിയായിട്ട് വരികയാണ്. നമ്മളെങ്ങും തേടി പോണ്ട, നമ്മളെ തേടി അത് വന്നോളൂ. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. അപ്പം അങ്ങനെ ജിജ്ഞാസ ഉണ്ടെങ്കിൽ നമ്മൾ ഈ പ്രമാണങ്ങൾ പറയുന്ന അനുസരിച്ച് നമുക്കിപ്പോ ആചാര്യന്മാര് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ഹരേ കൃഷ്ണ. 45 പ്രയത്നാദ്യതമാനസ്തു യോഗി സംശുദ്ധ കിൽബിഷഃ അനേക ജന്മ സംസിദ്ധ തതോ യാതി പരാം ഗതിം. ഹരേ കൃഷ്ണ. സർവ കൽമശങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചുകൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേകം ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം. അപ്പോ ഇപ്പൊ പറയുന്ന ഈ അഷ്ടാംഗ യോഗിയുടെ കാര്യമാണ്. അഷ്ടാംഗ യോഗികള് എല്ലാ അഴുക്കുകളും നീങ്ങി ഭൗതികമായിട്ടുള്ള ഒരു തരി പോലും അവരുടെ ഉള്ളിലില്ല. അങ്ങനെ ആത്മാർത്ഥമായിട്ട് അവർ യത്നിച്ചു പോവാണ്. ആ അഷ്ടാംഗ യോഗയിൽ എത്തിയാൽ അവർ പൂർണ്ണത ആയില്ല. കാരണം അവർ ഭക്തി യോഗയിൽ കടക്കണം. അഷ്ടാംഗ യോഗയിലൂടെ പരമസത്യം ആരാന്ന് മനസ്സിലാവുന്നേ ഉള്ളൂ. പക്ഷെ ആ പരമപുരുഷൻ, ദിവ്യോത്തമ പുരുഷൻ കൃഷ്ണനാന്ന് ഇപ്പോഴും അവർക്ക് അറിഞ്ഞുകൂടാ. അഷ്ടാംഗ യോഗിക്ക് താൻ ആത്മാവാണെന്നും പരമാത്മാവുണ്ടെന്നും ഒക്കെ മനസ്സിലായി. പക്ഷെ ആ പരമസത്യം അത് ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണനാന്ന് അവർക്ക് അറിയില്ല. അതിന് അനേകം ജന്മം അവർ വീണ്ടും പരിശീലിക്കണം. അങ്ങനെ പരിപൂർണത നേടിയിട്ടാൽ അവർ പരമലക്ഷ്യത്തിലെത്തും. പക്ഷെ നമുക്ക് അത്രയും പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് നമുക്ക് ഇപ്പോഴേ തുടക്കത്തിലേ നമുക്കറിയാം ആരാണ് ദിവ്യോത്തമ പുരുഷൻ. നമ്മൾ ഇത്രയും വലിയൊരു പ്രക്രിയയിൽ കടക്കേണ്ടി വന്നില്ല. അഷ്ടാംഗ യോഗ ചെയ്ത് പരമസത്യത്തിനെ മനസ്സിലാക്കി പിന്നെ ഭക്തിയോഗ നമുക്ക് ചെയ്യേണ്ടി വരുന്നില്ല. നമ്മൾ ഇപ്പൊ തന്നെ ആ ഭക്തിയോഗയുടെ തുടക്കത്തിൽ എത്തി. എന്താണ് ഭക്തിയോഗ എന്ന് നമുക്ക് അറിയാം, തിയററ്റിക്കലി അറിയാം. നമ്മളൊന്നും ഭക്തിയോഗയിലെ മുകളിലൊന്നും പോയില്ല. നമ്മളത് മനസ്സിലായി അത് പ്രാക്ടീസ് ചെയ്യാണ്. നമ്മളെല്ലാം അതിനുവേണ്ടി ശ്രമിക്കുന്ന ജീവാത്മാക്കളാണ്. അപ്പൊ അനേകം ജന്മം എടുത്ത് ചെയ്യുന്ന ആ കാര്യം നമുക്ക് പെട്ടെന്ന് തന്നെ പ്രഭാതരുടെ കാരുണ്യം കൊണ്ട് അധമരായിട്ടുള്ള നമ്മള് പെട്ടെന്ന് ഇതിലേക്ക് എത്തി. തപസ്സിഭ്യോധികോ യോഗി ജ്ഞാനിഭ്യോപി മാതോധിക കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാത് യോഗി ഭവാർജുന. തപസ്സിയേക്കാൾ ശ്രേഷ്ഠനത്രേ യോഗി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ട് അല്ലയോ അർജുന, ഏത് സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ച് നിൽക്കുക. അപ്പൊ യോഗി തപസ്സിയേക്കാൾ ശ്രേഷ്ഠനാണ്. ജ്ഞാനത്തെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ്. അതായത് ജ്ഞാനിയെക്കാളും ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുന്ന കർമ്മകാണ്ഡം ചെയ്യുന്നവരെക്കാളും ഒക്കെ ശ്രേഷ്ഠമാണ്. അതുകൊണ്ട് നീ ഒരു യോഗത്തിൽ ഉറച്ചു നിൽക്കുക. ഇനി ഏതാണ് ആ യോഗം? ഏത് യോഗത്തിലാണ് ഉറച്ചു നിൽക്കേണ്ടത്? അതാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്ന ഫൈനൽ ശ്ലോകം, അവസാനത്തെ ശ്ലോകം, വളരെ പ്രധാനപ്പെട്ട ശ്ലോകം. ആ ശ്ലോകമാണ് ഭഗവാൻ ഇത്രയും കാര്യം പറഞ്ഞാൽ ഇപ്പൊ യോഗത്തിൽ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എത്ര യോഗങ്ങളുണ്ട് നമുക്ക്. കർമ്മയോഗമുണ്ട്, അതിൽ തന്നെ സകാമ കർമ്മയോഗമുണ്ട്, നിഷ്കാമ കർമ്മയോഗമുണ്ട്, പിന്നെ ജ്ഞാനയോഗമുണ്ട്, പിന്നെ ധ്യാനയോഗമുണ്ട്, അത് കഴിഞ്ഞ് അഷ്ടാംഗയോഗമുണ്ട്, പിന്നെ ഭക്തിയോഗമുണ്ട്. അപ്പൊ ഇതിൽ ഏത് യോഗത്തിലാണ് ഉറച്ചു നിൽക്കേണ്ടത്? അതാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്ധരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ. യോഗിനാമപി സർവേഷാം, എല്ലാ യോഗികളിലും ഏറ്റവും ഉയർന്ന അത്യുത്തമനായിട്ടുള്ള യോഗി, യോഗികളിൽ വെച്ച് അത്യുത്തമനായ യോഗി. മദ്ഗതേരന്ധരാത്മന, മദ്ഗതേർ അതായത് എന്നെ അന്ധരാത്മാവിൽ ദൃഢമായിട്ട് പരിപൂർണ വിശ്വാസത്തോടെ എന്നിൽ നിലനിൽക്കുകയും എന്നെ ധ്യാനിച്ചുകൊണ്ട് ശ്രദ്ധാവാൻ ഭജതേ, ഭജതേ ധ്യാനിക്കുക, ശ്രദ്ധാവാൻ
വിശ്വാസത്തോടെ, ശ്രദ്ധാവാൻ എന്ന് പറഞ്ഞാൽ എന്നിൽ പൂർണ്ണ വിശ്വാസത്തോടെ എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എൻ്റെ ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട യോഗി ഏതാണ്? ഏത് യോഗയാണ്? നമ്മളിപ്പോ കുറെ ലിസ്റ്റ് പറഞ്ഞു, അതിൽ ഏത് യോഗയാണ്? ഏത് യോഗയാണ്? ഭക്തിയോഗ. ഭക്തിയോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? പരിപൂർണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ. എന്നിൽ എന്ന് പറഞ്ഞാൽ ആരാണ്? എന്നിൽ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഭഗവാനിൽ തന്നെ. ഭഗവാൻ കൃഷ്ണനിൽ തന്നെ. അതെ, ഭഗവാൻ കൃഷ്ണനിൽ തന്നെ നിലകൊള്ളുകയും ഭഗവാനിൽ നല്ല വിശ്വാസം വരിക, ഭഗവാനെ ധ്യാനിക്കുക, പ്രേമപൂർവം എന്റെ സേവനത്തിൽ ഏർപ്പെടുക. അപ്പൊ ഈ ഭജതേ എന്ന് പറഞ്ഞാൽ ഭജിക്കുക എന്ന് പറയുമ്പോ പലരെയും നമ്മൾ ഭജിക്കും അല്ലെ. നമ്മളിപ്പം ദേവീദേവന്മാരുടെ മറ്റ് ദേവന്മാരുടെ ക്ഷേത്രങ്ങളിൽ പോയിട്ട്, മുരുകന്റെ ക്ഷേത്രത്തില്, ഗണപതിയുടെ ക്ഷേത്രത്തില്, ദേവിയുടെ ക്ഷേത്രത്തില്, മഹാദേവന്റെ ക്ഷേത്രത്തില് അവിടെ പോയി ഭജിക്കും. പക്ഷെ ഇവിടെ എന്നെ ഭജിക്കുക എന്ന് പറഞ്ഞാൽ പരമദിവ്യോത്തമ പുരുഷനെ ഭജിക്കുക. അത് സേവനം ചെയ്യണം, അദ്ദേഹത്തിന് സേവിക്കുക. നമ്മൾ എങ്ങനെ സേവിക്കും? നാമം ജപിക്കുക, അദ്ദേഹത്തെ കേൾക്കുക, അങ്ങനെ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം ചെയ്യുക, ഇതെല്ലാം സേവനമാണ്. അപ്പൊ ഭഗവാനിലാണ് സേവനം ചെയ്യേണ്ടത്. മറ്റു ഉപദേവന്മാരെ ചെയ്താൽ നമ്മൾ ഭക്തിയിൽ എത്തുന്നില്ല. പരമപുരുഷനായിട്ടുള്ള ആ അദ്ദേഹത്തെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ധ്യാനിക്കേണ്ടത്. അദ്ദേഹത്തിലെ പൂർണ്ണ വിശ്വാസം, പ്രേമപൂർവം അദ്ദേഹത്തിന് സേവ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവരാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമൻ. എന്നോട് ദൃഢമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും അവനാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഈ ഒരു അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകമാണ് ഈ അവസാനത്തെ ശ്ലോകം. അപ്പൊ എല്ലാരും ഒന്ന് ഈ ഒരു ശ്ലോകം ഇത് കാണാതെ പഠിക്കുന്നതും വളരെ നല്ലതാണ്. എല്ലാരും ഒന്ന് ചൊല്ലാമോ ഈ ശ്ലോകം? ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്ത് ചൊല്ലിക്കോളൂ. യോഗിനാമഭി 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 സർവേഷാം മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സാമേ യുക്തതമോ മദഃ. ഹരേ കൃഷ്ണ. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട യോഗിയാണ് ഭക്തിയോഗി. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയോഗിയിൽ നമ്മൾ എല്ലാവരും ആ ഭക്തിയോഗ അഭ്യസിക്കുന്നവരാണ്. നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ആ ഭക്തിയോഗം തുടങ്ങി കഴിയും. അപ്പൊ ആ നാമം ജപിക്കുക, എല്ലാ ദിവസവും ഭഗവാനെ കുറിച്ച് കേൾക്കുക, ശ്രീമദ് ഭാഗവതം വായിക്കുക, ശ്രവണം, കീർത്തനം, പിന്നെ അർച്ചനം ചെയ്യുക. നമ്മൾ ഇനി അടുത്ത ലെവൽ 3 വരുമ്പോ ഭക്തിരസാമൃത സിന്ധു അങ്ങനെ പല പുസ്തകങ്ങൾ പഠിക്കും. ഉപദേശാമൃതം, ഈശോപനിഷത്ത്, ഇതൊക്കെയാണ് ലെവൽ 3 പഠിക്കുക. അപ്പൊ അവിടെ ഇങ്ങനെ പറയും പഞ്ചാംഗ ഭക്തി, അതിൽ നാമം ജപിക്കുക, ഭക്തരുടെ സംഘം, പിന്നെ നിത്യം ഭാഗവത സേവ, ഭഗവാനെ വിഗ്രഹാരാധന ചെയ്യുക. പിന്നെ ഒന്ന് പറയുന്നത് മധുരാവാസം എന്നാണ്. മധുരാവാസം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പെട്ടിയും കിടക്കയും എടുത്ത് മധുരയിൽ പോയി താമസിക്കാൻ സാധിക്കില്ല, ധാമിൽ പോകാൻ സാധിക്കില്ല. പക്ഷെ എവിടെ നിൽക്കുന്നോ അത് ഭഗവാന്റെ ധാമമായിട്ട് കണ്ട്, ഇത് ഭഗവാന്റെ വീടാണ് ഞാൻ താമസിക്കുന്നത്, അപ്പൊ അങ്ങനെ സേവ ചെയ്യും. ഇങ്ങനെ ഭക്തിയുത സേവനം ചെയ്ത് നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ഈ ക്ലാസ്സില് നാമം ഇതുവരെ തുടങ്ങാത്ത ആരെങ്കിലും ഉണ്ടോ? നാമജപം എല്ലാരും നാമജപിക്കുന്നവരല്ലേ? അതെ. എത്ര മാല ഉണ്ട്? പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഞാൻ 2 പ്രാവശ്യം ജപിക്കുന്നു. 2 മാലയാണ്. ഹരി ബോൾ. എല്ലാ ദിവസവും മുടങ്ങാതെ 2 മാല ജപിക്കുക. ഇനി പയ്യെ പയ്യെ അത് കൂട്ടി കൂട്ടി നമ്മള് 4 മാല. ഞാനും 2 മാല ജപിക്കാൻ തുടങ്ങി. 2 മാല ജപിക്കാൻ തുടങ്ങി. 2 മാല ജപിക്കാൻ തുടങ്ങി. ഹരി ബോൾ. ചില ദിവസം ചോദിച്ചോളൂ. എനിക്ക് ഈ നമ്മള് മാല അത് എവിടുന്ന് വാങ്ങിക്കും? എവിടെ മാതാജിയുടെ വീട് എവിടെയാണ്? വൈക്കം എന്ന് പറയുമ്പോ ഗുരുവായൂര് കിട്ടും, പിന്നെ തൃശ്ശൂര്
അവിടെ കിട്ടും. പിന്നെ ഓൺലൈനായിട്ട് വാങ്ങിക്കാം. അപ്പൊ ഓൺലൈനായിട്ട് നമ്മൾ ആ ഓൺലൈൻ വഴി വേപ്പിന്റെ വാങ്ങിക്കുമ്പോ എത്ര രൂപയാവും? കുറച്ച് ഒരു 100 രൂപയ്ക്കകത്തേ ആവത്തുള്ളൂ. അതെ അല്ലേ? അപ്പൊ നമ്മൾ എങ്ങോട്ടാ അത് ചോദിക്കണ്ടേ? അത് അടുത്തുള്ള ടെമ്പിൾ ഉണ്ടെങ്കിൽ ടെമ്പിളിൽ വാങ്ങിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ജപമാല, നീമിന്റെ ജപമാല, വേപ്പിന്റെ ജപമാല, നീം ജപമാല, 108 മുത്തുകളുള്ള നീമിന്റെ ജപമാല, പിന്നെ ബാഗും. നമ്മള് മാലയും ബാഗും ആയിട്ടാണ്, കാരണം ഈ മാല നമ്മൾ ജപിക്കുന്ന മാല ആയതുകൊണ്ട് അത് വേറെങ്ങും വെച്ച് അശുദ്ധമാകാതിരിക്കാൻ വേണ്ടി ഒരു ബാഗിനകത്ത് ഇട്ടാണ് നമ്മൾ നാമം ജപിക്കുന്നത്. ആ. ജപമാലയും ബാഗും. അത് സെർച്ച് ചെയ്താൽ മതി. മാതാജിയുടെ ആ. വീട്ടില് ഫോണ് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. ഇപ്പൊ ആ. ആമസോണില് ആ. സെർച്ച് ചെയ്യുമ്പോൾ കിട്ടും. അങ്ങനെ ആ. ഓർഡർ. പിന്നെ ആ, ശരി. ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ഇസ്കോന്റെ ക്ഷേത്രങ്ങൾ അടുത്തുണ്ടെങ്കിൽ അവിടുന്ന് ഇപ്പൊ വാങ്ങിക്കാം. നമുക്കത് വാങ്ങിക്കുന്നത് നമ്മള് ഗുരുവായൂർ നമുക്ക് പിന്നെ അങ്ങനെ കിട്ടാനുള്ള സ്ഥലമുണ്ടല്ലോ ഉണ്ട് ഇവിടെ? ഗുരുവായൂരില് ജയപതാക സ്റ്റോഴ്സ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. കിഴക്കേ നടയുടെ എനിക്ക് പുസ്തകം അങ്ങനെ ഓൺലൈൻ വഴി എനിക്ക് അയച്ചു തന്നാ ഗുരുവായൂരിന്ന്. ആണോ? അവിടെ ഏതായാലും തന്നെ ചോദിച്ചാൽ മതി. അവിടെ തന്നെ ചോദിച്ചാൽ ആ. മതി. ആ. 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 അത് ഏറ്റവും ആ. നല്ലത്. അങ്ങനെ എനിക്ക് അറിയാൻ ഇടയിൽ ഇരുന്നത് ഇത് വേറെ ആയിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞെന്ന് ജനീഷ മാതാജി പറഞ്ഞെന്ന് ഇങ്ങനെ നമ്മള് അവിടെ ഓൺലൈൻ വഴി അപേക്ഷിച്ചിട്ട് യഥാരൂപം വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ വാങ്ങിച്ചത്. ഓക്കെ, അപ്പൊ കുഴപ്പമില്ല. അവിടെ തന്നെ ചോദിച്ചാൽ മതി. ഇവിടെ കാണും. ആ. ആ, ജപമാലയും ശരി. ബാഗും വാങ്ങിച്ചാൽ മതി. അതില് നമുക്ക് നാമം ജപിക്കാം. ആ, ശരി. വാങ്ങിച്ചോളാം ആദ്യം. ഹരേ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് വേറെ ക്ലാസ് ആരും ജോയിൻ ചെയ്തിട്ടില്ല. ഓക്കെ, നമുക്കിന്ന് എല്ലാ ശ്ലോകവും 6ാമത്തെ അധ്യായം കഴിഞ്ഞു. അടുത്ത അധ്യായം നമുക്ക് അടുത്ത ആഴ്ച തുടങ്ങാം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം വൈഷ്ണവേഭ്യോ നമോ നമഃ. आनंद वैष्णव वृंद की, श्रील प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे, हरि हरि बोल, ഹരേ ബോൾ. ഹരേ കൃഷ്ണ. हरे कृष्ण. മാതാജി, അടുത്ത ക്ലാസ്സിൽ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുമോ? അതായത് എങ്ങനെ മാല ജപിക്കാമെന്ന് ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. വിജയശ്രീ മാതാജി ശരി. ഓക്കെ മാതാജി, ഓർമ്മിപ്പിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.